ഹായ് ഗൈസ്, FC സാൻടെക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് BLDC ഫാൻ്റെ കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് BLDC സീലിംഗ് ഫാൻ്റെ കിറ്റാണ്. എംബോസിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് അതിൻ്റെ കവറിംഗ് ആണ്, കപ്പ്. ഇത് അതിൻ്റെ കോയിൽ, പിന്നെ വരുന്നത് അതിൻ്റെ കവറിങ് കേസ്. പിന്നെ ഇതാണ് മെയിൻ ബോർഡ്. ഡബിൾ ബോർഡാണ് ഞാൻ കിറ്റ്. സിംഗിൾ ബോർഡ് ഉണ്ട്, ഡബിൾ ബോർഡ് ഉണ്ട്. ഇതാണ് മാഗ്നറ്റിക് കോർ. ഇതുമ്മലാണ് കുറച്ച് അത്യാവശ്യം നല്ല നമുക്ക് ഇതിൻ്റെ മാഗ്നറ്റിക്കും കോയിലും തമ്മിലുള്ള അലൈൻമെൻറ്റാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന് നമ്മളെ റിമോട്ട് വരുന്നത് നമ്മൾ പവർ ഓണാക്കാനും ഓഫാക്കാനും വരുന്നതുണ്ട്. പിന്നെ LED ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് 6 സ്പീഡാണ് വരുന്നത്. പിന്നെ സ്ലീപ്പിംഗ് ടൈം വരുന്നുണ്ട്. 2 അവർ സ്ലീപ്പിംഗ് ടൈം, 4 അവർ സ്ലീപ്പിംഗ് ടൈം, 8 അവർ സ്ലീപ്പിംഗ് ടൈം. പിന്നെ അതേപോലെ സ്മാർട്ട് ബട്ടൺ വരുന്നുണ്ട്. അതേപോലെ റിവേഴ്സ് ബട്ടൺ. നമ്മൾ ഫാനിനെ റിവേഴ്സ് ആൻറ്റി ക്ലോക്ക് വൈസിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. അതിന് വരെ റിമോട്ട്. പിന്നെ സാധാ നോർമൽ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത് റിമോട്ടിൽ. റോഡ് മാഗ്നറ്റിക് പീസ്. ഈ കിറ്റിൽ ഡബിൾ ബോർഡാണ് വരുന്നത്. ഒരു വൺ സൈഡ് വരുന്നത് പവർ സപ്ലൈ SMPS യൂണിറ്റും മറ്റേത് BLDCനെ കൺട്രോൾ ചെയ്യാൻ ഡ്രൈവർ ബോർഡുമാണ് വരുന്നത്. കോയിൽ നിന്ന് വരുന്ന നമ്മൾ ഈ ബോർഡിലേക്ക് ഇൻസേർട്ട് ചെയ്യണം. അതിൻ്റെ പിൻ സ്ലോട്ടാണ് ഇത് കാണുന്നത്. ഇതിലേക്കാണ് നമ്മൾ കോയിലിൻ്റെ ഇൻപുട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. പിന്നെ ഇത് റിമോട്ട് കൺട്രോൾ ചെയ്യുന്ന സെൻസേഴ്സാണ്. സെൻസർ ഈ പോയിന്റിലേക്കാണ് നമ്മൾ കോയിൽ ഇൻസേർട്ട് ചെയ്യേണ്ടത്. കോയിൽ ഏകദേശം ഈ കോയിലിൻ്റെ ഈ പിന്ന് ഇതിലേക്ക് കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്യണം. എന്നാൽ ഇത് എങ്ങനെ ചെയ്യേണ്ടത്, ഇതിൻ്റെ കണക്ഷനാണ് ഞാൻ പറയുന്നത്. എങ്ങനെ അസംബിൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ വരുന്നത് ഈ ഗ്രീൻ പിന്ന് വരുന്നത് ഇതിലേക്ക് 230 വോൾട്ട് ഡയറക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് 230 വോൾട്ട്. ഇത് അതിൻ്റെ കവറ്. ഏകദേശം എന്തെങ്കിലും നമ്മൾ ഫിറ്റ് ചെയ്ത് അസംബിൾ ചെയ്തതിന് ശേഷം ഇതുപോലെ സെൻസർ പുറത്തേക്ക് കിട്ടുന്ന രീതിയിൽ ഈ ഹോളിൽ കൂടെ പുറത്തേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഈ കവർ കറക്റ്റ് ലോക്കാണോയെന്ന് ലോക്കിംഗ് സിസ്റ്റമാണ് ഇത് ചെയ്യുന്നത്. ഇങ്ങനെയാണ് യൂണിറ്റ് വരിക, ഫുൾ സീൽഡായിട്ട് നമ്മളെ കവറിങ്. ഇനി വരുന്ന നമ്മളെ കോയിൽ 12 വോൾട്ട് കോയിലാണ്. 12 വോൾട്ട് ഇൻപുട്ട് കൊടുക്കുന്ന കോയിൽ, വൈൻഡിങ് കോയിലാണ് വരുന്നത്. ഇതിൽ 12 അവൈലബിൾ ആണ് കിറ്റിൽ. നിങ്ങൾ കിറ്റ് സെലക്ട് ചെയ്യുമ്പോൾ 12 സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ 24 വോൾട്ട് വരുന്ന കോയിൽ സെലക്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് കൂടുതൽ 12 ആയിരിക്കും കൂടുതൽ കംഫർട്ടായി വരുന്നത്. സോളാറിൽ നിങ്ങൾ കണക്ട് ചെയ്യുന്നതും, സോളാറിൽ 12 വോൾട്ട് കൊടുത്ത് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഫാന് നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഡയറക്റ്റ് 230 വോൾട്ട് ഡയറക്റ്റ് ഇൻപുട്ട് കൊടുത്തിട്ടും ഫാൻ ഉപയോഗിക്കാം. ഈ 2 ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് കോയിൽസ് 12, 24 കോയിലുകൾ അവൈലബിൾ ആണ്. കിറ്റ് അവൈലബിൾ ആണ്. സീലിംഗ് ഫാൻ കിറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ കാണുന്ന ഈ സീലിംഗ് ഫാനാണ് ഞാൻ കൺവേർട്ട് ചെയ്യാൻ പോകുന്നത് BLDCയിലേക്ക്. ഈ ഫാന് ഏകദേശം ആംബിയർ എടുക്കുന്ന വാട്ട്സ് എടുക്കുന്നത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം 80 വാട്ട്സോളം ആംബിയർ എടുക്കുന്നുണ്ട് ഈ ഫാന്. അപ്പോൾ ഇതിൽ കോയിൽ വൈൻഡിങ്ങിനെ ഡിപ്പെൻഡിങ് ആണ് ഇത് വരുന്ന വാട്ട്സ് എടുക്കുന്നത്. അപ്പോൾ സ്പീഡ് കുറച്ച് കുറവുമാണ്, കറണ്ട് കൂടുതൽ എടുക്കുന്നുണ്ട് ഈ ഫാന്. അതുകൊണ്ട് ഈ ഫാനാണ് ഞാൻ കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഫാൻ ഞാൻ സീലിംഗിൽ നിന്ന് റിമൂവ് ചെയ്തു. ഇനി ഇതിൻ്റെ ലീഫൊക്കെ ഓരോന്നായി 1 by 1 ആയിട്ട് ഇതിൻ്റെ ലീഫ് റിമൂവ് ചെയ്തെടുക്കുക. നമുക്ക് മാക്സിമം സിമ്പിളാണ്. സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് ഊരി എടുക്കേണ്ടതേ ഉള്ളൂ. അങ്ങനെ രണ്ടാമത്തെ സീലിംഗ് ലീഫ് റിമൂവ് ചെയ്യുക.
ഫാനിൻ്റെ 12-13 സ്പാനർ ഉപയോഗിച്ച് നമ്മൾ നെറ്റൊക്കെ റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ കണക്ഷൻസ് റിമൂവ് ചെയ്യണം. കോയിലേക്ക് വരുന്നതും ഇൻപുട്ട് 230 ലൈന് വരുന്ന കണക്ഷൻ റിമൂവ് ചെയ്യുക. ഇനി ഇതിൻ്റെ 3 നെറ്റ് സ്റ്റാർ നെറ്റ് തന്നെ വരുന്നത് അത് റിമൂവ് ചെയ്യുക. ഇനി ഇതിൽ കപ്പാസിറ്റർ ഫിറ്റ് ചെയ്ത ആ ബേസ് നമുക്ക് റിമൂവ് ചെയ്യണം. എന്നാലേ ഇതിൻ്റെ റിമൂവ് ചെയ്ത് എടുക്കാൻ കഴിയുള്ളൂ. കോയിൽസ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ഇത് ഓൾറെഡി പഴയ ഫാനിൽ വരുന്ന കോയിൽസാണ്. ഈ കോയിൽസും ഈ ഗൈസും ഉള്ളിൽ വരുന്ന റോട്ടറിയും കോറും വയറിങ്ങും ഇതൊക്കെ നമ്മൾ സേഫായിട്ട് എടുത്ത് വെക്കേണ്ടതാണ്. ഇതാണ് നമ്മൾ വയറിങ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വയറിങ് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങുന്നുണ്ട്. നമുക്ക് വയറിങ്ങിന് കാര്യമായിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ കോയിൽ റിമൂവ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ നമ്മൾ സ്റ്റാർ ബോൾട്ട് വെച്ചിട്ടുണ്ട്. ഇത് റിമൂവ് ചെയ്യാം. കപ്പാസിറ്ററിൻ്റെ ഈ പ്ലാസ്റ്റിക് ബേസ് നമുക്ക് റിമൂവ് ചെയ്യാം. ഇത് കോയിലിലേക്ക് സ്റ്റാർട്ടിങ് വയർ വരുന്ന വയർ റിമൂവ് ചെയ്താലേ നമുക്ക് കോയിൽ റിമൂവ് ചെയ്യാൻ കഴിയുള്ളൂ. ഏകദേശം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മൈനസ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അതിൻ്റെ കപ്പാസിറ്ററിലെ ലൈനും കോയിലിലേക്ക് വരുന്ന ലൈനും റിമൂവ് ചെയ്യുക. ഓക്കെ, ഫാൻ നമ്മൾ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തു. നമുക്കിതിൽ കോയിലും റോട്ടറിയും ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ളത് ഗേസ് മാത്രം ആവശ്യമുള്ളത്. ഈ ഗേസിൽ വരുന്ന റോട്ടറി കോയിൽസ് നമുക്ക് റിമൂവ് ചെയ്യാം. ഗേസ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഈ ഗേസിലേക്കാണ് നമ്മൾ മാഗ്നറ്റ് കറക്റ്റ് അളവിൽ അതിൻ്റെ ഗേസ് കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇതുപോലെ സ്പേസറൊക്കെ വെച്ച് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പേസർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്നൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് കറക്റ്റ് അലൈൻമെൻ്റ് ആക്കി നമ്മൾ ഇത് ഫിക്സ് ചെയ്യണം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ കിറ്റിൽ വരുന്ന കോയിൽസ് 12 വോൾട്ടിൻ്റെ കോയിൽസും അതിൽ മാഗ്നറ്റും ഏകദേശം സ്പേസർ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. കറക്റ്റ് അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം. ഒരിക്കലും മാഗ്നറ്റിൻ്റെ മുകളിലേക്ക് കോയിൽസ് വരാനും പാടില്ല. ഈക്വലായിട്ട് മാഗ്നറ്റിന് സെൻട്രലായിട്ട് കോയിൽസ് റൊട്ടേറ്റ് ചെയ്യണം. സ്മൂത്തായിട്ട് റൊട്ടേറ്റ് ചെയ്യണം. അതാണ് മെയിനായിട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് സ്പേസർ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന മുകളിൽ സ്പേസർ വെച്ച് അത് മാഗ്നറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ഈക്വലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മാർക്ക് ചെയ്യുക. അതിൽ മാഗ്നറ്റിൻ്റെ എത്ര സ്പേസ് എന്നുള്ള കറക്റ്റ് അതിൻ്റെ അളവ് കറക്റ്റ് മാഗ്നറ്റ് ഗേസിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യണം. കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കണം മാഗ്നറ്റ്. ഒരിക്കലും ഫാന് ഫിറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ടൈമിൽ മാഗ്നറ്റ് ഒരിക്കലും അതിൽ നിന്ന് ഇളകി പോകാനും പാടുള്ളതല്ല. മാഗ്നറ്റ് എപ്പോഴും അത് ടൈറ്റായിട്ട്, അതിന് വേണ്ടി നമ്മൾ മാക്സിമം ടൈറ്റാണ് ഇതിലേക്ക് ഫിക്സ് ചെയ്യുക. അല്ലെങ്കിൽ ഗമ്മ് യൂസ് ചെയ്തിട്ട് ഇത് മാഗ്നറ്റിൻ്റെ ഗേസ് നമ്മൾ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്സോ ബ്ലേഡ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ കട്ടർ യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിന് ആവശ്യമായ അതിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് നമുക്ക് കറക്റ്റായിട്ട് ആക്സോ ബ്ലേഡിൽ കട്ട് ചെയ്യാം. ചില ഫാനുകളിൽ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ചിലർ കറക്റ്റ് ആ മാഗ്നറ്റിക്കിൻ്റെ സ്പേസ് നമുക്ക് കറക്റ്റ് കിട്ടും. അപ്പോൾ ഓരോ ഫാനിൻ്റെ ഗേസിനനുസരിച്ചാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഫാനിന് ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അതാണ് കട്ടിങ്ങാണ് കാണുന്നത്. മാഗ്നറ്റും കോയിലും തമ്മിലുള്ള സ്പേസറാണ് ഇത് കാണുന്നത്. ഈ സ്പേസർ എനിക്ക് ഈ കിറ്റിൽ ഈ ഫാനിൽ ഗേസിൽ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്.
എന്നാലേ മാഗ്നറ്റും കോയിലും തമ്മിൽ ഇതുപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഏകദേശം സെൻട്രലായിട്ട് മാഗ്നറ്റിന് സെൻറ്ററിൽ കൂടെയാണ് കോയിൽ റൊട്ടേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ കോയിലിൻ്റെ വയറിങ് ഇതുപോലെ കോയിലിൻ്റെ കണക്ടർ ഈ ഷാഫ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ റിമൂവ് ചെയ്ത് കറക്റ്റ് ചെയ്യണം. അതുപോലെ ഫാനിൻ്റെ മാഗ്നറ്റും കോയിലും ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റ് അലൈൻമെൻ്റ് ആണോ എന്നുള്ളത് നോക്കി ചെക്ക് ചെയ്തിട്ട് കൈനോട് കറക്കി നോക്കി ഏകദേശം കറക്കി റൊട്ടേഷനൊക്കെ കറക്റ്റാണ്, എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ ജാമാകുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഫാൻ ഫിക്സ് ചെയ്യേണ്ടതാണ്. ഇനി വരുന്നത് നമ്മളെ ബോർഡിൻ്റെ ബേസാണ്. ബേസ് അത് കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആ ബേസിലേക്ക് ആദ്യം ഫസ്റ്റായിട്ട് നമ്മൾ ഈ ക്ലിപ്പ് അതിൻ്റെ ഉള്ളിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ആ ക്ലിപ്പ് അതിൻ്റെ ഉള്ളിൽ കൂടെ വെളിയിലേക്ക് എടുക്കണം, എന്നാലേ ബോർഡിലേക്ക് കണക്റ്റിങ് കറക്റ്റായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ SMPSലേക്കല്ല, നമ്മളെ ഡ്രൈവർ ബോർഡിലേക്കാണ് ഈ പിന്ന് കണക്ട് ചെയ്യേണ്ടത്. SMPSലേക്ക് ഇൻപുട്ട് മാത്രം കണക്ട് ചെയ്യാം. പച്ച കണക്ടറാണ് അതിന് വരുന്നത്. ഇപ്പോൾ കണക്ട് ചെയ്യുന്നത് SMPS ആണ്. ഇതിലേക്ക് 230 വോൾട്ടേജ് ഇൻപുട്ടും ഔട്ട്പുട്ട് 12 വോൾട്ടാണ് ഔട്ട്പുട്ട് വരുന്നത്. ഓക്കെ, അതിൻ്റെ ഇപ്പോൾ കണക്ട് ചെയ്യുന്നത് അതിൻ്റെ ഡ്രൈവർ ബോർഡാണ്. ഈ ഡ്രൈവർ ബോർഡിലാണ് നമ്മളെ റിമോട്ടിൻ്റെ കൺട്രോളിങ്ങും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത് 12 വോൾട്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബോർഡിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഡാമേജ് എന്തെങ്കിലും വരികയാണെങ്കിൽ, ബോർഡിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ആ ബോർഡ് മാത്രം റിമൂവ് ചെയ്ത് പുതിയ ബോർഡ് ഇൻസേർട്ട് ചെയ്താൽ മതി. SMPS നിന്ന് വരുന്ന 12 വോൾട്ട് ഡ്രൈവർ ബോർഡിലേക്കും, ഡ്രൈവർ ബോർഡിൽ കോയിലിൻ്റെ ഇൻപുട്ടും കണക്ട് ചെയ്യുക. പിന്നെ വരുന്നത് നമ്മൾ സെൻസറാണ്. ഈ സെൻസർ പുറത്തേക്ക് കിട്ടുന്ന രീതിയിൽ തന്നെ സെൻസറിനെ പുറത്തേക്ക് ഇടണം. അത് എന്നാലേ നമുക്ക് റിമോട്ടിൽ ആക്സസ് ചെയ്യാൻ കഴിയുള്ളൂ. ഈ RF റിമോട്ടിൽ വരുന്നത്, ഇപ്പോൾ IR റിമോട്ടിൽ വരുന്ന ഇൻഫ്രാറെഡ് റിമോട്ട് വരുന്ന അവൈലബിളായ കിറ്റുകൾ അവൈലബിളാണ്. അപ്പോൾ സെൻസർ പുറത്തേക്ക് ഇടേണ്ട ആവശ്യമില്ല. എവിടെ നിന്നും നമുക്ക് റിമോട്ട് ഓപ്പറേറ്റ് ചെയ്യാം, ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാം IRൽ. ഇതിപ്പോൾ ഈ കിറ്റ് വരുന്നത് RF കിറ്റാണ്. ഏകദേശം നമ്മളെ ബോർഡിൻ്റെ ഗെയ്സ് കറക്റ്റ് ചെയ്തു. ഇനി ഗെയ്സിൻ്റെ നമ്മൾ കപ്പ് ഇടിച്ച് ഇനി ലീഫ് കണക്ട് ചെയ്ത് നമുക്ക് പവർ ചെക്ക് ചെയ്യാം. ഏകദേശം പവർ എത്രത്തോളം വരുന്ന, എത്ര ആംബിയർ, ഓരോ എത്ര സ്പീഡ് എടുക്കുന്നതിന് സ്പീഡിനനുസരിച്ചുള്ള പവർ നമുക്ക് ലീഫുകൾ ഓരോന്നായി 1 ബൈ കണക്ട് ചെയ്യാം. ഫാൻ അതുപോലെ നമ്മൾ ഫുൾ ലീഫൊക്കെ കണക്ട് ചെയ്ത് നമ്മൾ സീലിങ്ങിൽ ഫിറ്റ് ചെയ്തതാണ്. ഇനി നമുക്ക് റിമോട്ട് യൂസ് ചെയ്തിട്ട് ഓണാക്കാം. നിങ്ങൾ കാണുന്നത് ഇത് ഫസ്റ്റ് സ്പീഡ് 1ലാണ് ഇപ്പം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മാക്സിമം നമുക്ക് റിമോട്ടിൽ 6 സ്പീഡ് ഉണ്ട്. അതേപോലെ സ്മാർട്ട് മോഡിലിട്ട് ചെയ്യുക. ടർബോ സ്പീഡ് ഉണ്ട്, റിവേഴ്സ് മോഡ് ഉണ്ട്. ഫാനിന് റൊട്ടേഷൻ ഓപ്പോസിറ്റ് സൈഡിൽ റൊട്ടേഷൻ ചെയ്യുന്നതാണ് റിവേഴ്സ് ഓപ്ഷൻ. അത്യാവശ്യം നല്ല സ്പീഡുണ്ട് ഫാനിൽ. ഓൾറെഡി ആദ്യം ഉള്ളതിനെക്കാട്ടും നല്ല പെർഫോമൻസ് ആണ് പുതിയ കിറ്റ് ഇൻസേർട്ട് ചെയ്തപ്പോൾ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം ശരിക്കും അതിൻ്റെ ലീഫ് എത്രത്തോളം അത് സ്പീഡായി വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം 6, 4 ഓരോ സ്പീഡ് ഇങ്ങനെ. ഫാന് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. 6 സ്പീഡിൽ തന്നെ ഇടുമ്പോൾ മാക്സിമം ടോപ്പ് സ്പീഡാണ് ഇതിൽ വരുന്നത്. പിന്നെ സ്മാർട്ട് മോഡ് എന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ മാക്സിമം സ്പീഡിലേക്ക് വന്നിട്ട് ലോ സ്പീഡിലേക്ക് ഓട്ടോമാറ്റിക് കുറയുകയും ചെയ്യും. അതേപോലെ ലോ സ്പീഡിൽ നിന്ന് ഹൈ സ്പീഡിലേക്ക് ഓട്ടോമാറ്റിക് കയറുകയും ചെയ്യും. അതാണ് സ്മാർട്ട്. നിങ്ങളുടെ കയ്യിൽ പഴയ ഫാനുകളോ കോയിൽ ഡാമേജ് വന്ന ഫാനുകളോ ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെ BLDC ഫാനിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാം. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. ഇതിൽ തന്നെ കുറഞ്ഞ ചിലവിൽ BLDC ഫാനുകൾ കിറ്റുകൾ അവൈലബിൾ ആണ്.